അടുത്തതായി ശ്രീകൃഷ്ണ ഭഗവാന്റെ തിരുസന്നിധിയിൽ നിത്യപാരായണമായിട്ട് പാരായണം ചെയ്യുന്ന ശ്രീകൃഷ്ണചരിത മണിപ്രവാളം മൂന്നാമത്തെ സർഗമാണ് ഇന്ന് പാരായണം ചെയ്യുന്നത്. എല്ലാവരുടെയും നന്മയ്ക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് ധ്യാന ശ്ലോകത്തോടു കൂടി ശ്രീകൃഷ്ണചരിത മണിപ്രവാളം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഹരി ഓം. കളവേണുരവക്കളായ നീല കമലാചുംബനലംബടോതിരമ്യ അളിപോദൈവാരവിന്ദമധ്യേ രമതാം നൈകരി ദേവകീ കിശോര. ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീകൃഷ്ണചരിതേ മണിപ്രവാളേ തൃതീയ സർഗഃ. ഓം തത്സത്. ഓം ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം തൃതീയ സർഗം. മാറ്റി മാറ്റി വാങ്ങിയിട്ട് വായിച്ചു കേട്ടോ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം തത്സത്. ഗോപാലബാലന്റെ ശരീരമപ്പോൾ ആഭാഗചൂടം നയനാഭിരാമം ആപൂർണമോദം പദ കണ്ടു കണ്ടു ഗോപാലരാനന്ദരസേനവാണാർ. ചാടായി വന്നു ശകടാസുരൻ താൻ ചാടാനൊരും വെട്ടു മുകുന്ദഗാത്രേ. പാടാതെ പാതേന ഹനിച്ചുകാലും ചാടായിരം ഖണ്ഡമതായി വീണു. ചെന്നു കരേ ഗ്രഹിക്ക ആകുന്ന വണ്ണം തിരുനാമമൂതി ശോകം വിനാവാൻ യശോദാനും. ക്ഷണം തൃണാവർത്ത മഹാസുരന്താനണഞ്ഞു ചക്രാനിരവേഷധാരി വനന്തകർത്തൃതടം കുളിച്ചു കനകവേണുമിതലം കുലുക്കി. അങ്ങനെ നല്ലി കഴിഞ്ഞിട്ട് എന്നോട് അങ്ങനെ മതിയെന്നാ ഞാൻ പറഞ്ഞു. അങ്ങനെ മതി, അതാ ശരിയാകും. ഇങ്ങനെ പിടിച്ചുദേവൻ കണ്ടേതരം ഞെക്കിയമർത്ത നേരം പ്രാണൻ വെടിഞ്ഞാശു മഹാവിതുല്യൻ ശോണീതലേ വീണിതു യാതുദാനൻ. ആയാമമുള്ളോരജലേ വിളങ്ങും കായാമ്പുതൻ കോരകമെന്ന പോലെ മായാകുമാരന്റെ മനോജ്ഞരൂപം ആയാതുധനോരസുമായി. യശോദാൻ ചെന്നു വിഷാദമോടി കിശോരനെ പാണിതലേ ഗ്രഹിച്ചാൾ. അശേഷനാഥൻ ഗതിയെന്നു ചിത്തേ ദിശാങ്കി ചിന്തിച്ചു സുഖിച്ചിരുന്നാൾ. അത്രാന്തരേ ഗർഗമഹാമുനീന്ദ്രൻ തത്രാഗമിച്ചുവാച ശ്രീരാമനെന്നും പരകൃഷ്ണനെന്നും പേരിട്ടു താലാങ്കനം അച്യുതനും. അമ്പാടി തന്നിൽ ചില ബാലകന്മാരമ്പോടുമൊന്തം വളരുന്ന ഛായ സമ്പന്നമൂതം ഭുവനെ ഭവിച്ചു സമ്പത്തനേകം ഭൂമി സംഭരിച്ചു. പാരിൽ പരിതാപവുമില്ല ദാരിദ്ര്യ ദുഃഖങ്ങളും അസ്തമിച്ചു. ചോരങ്കൽ നിന്നുള്ള ഭയം ശമിച്ചു. ചാരിത്രഭംഗം സതിമാർക്കുമില്ല. വരുന്ന ഗോപാലനിരമ്പിനീനാം കരം പകർന്നാശു വിളങ്ങി കൃഷ്ണൻ തിരിഞ്ഞ പുഷ്പങ്ങളിലങ്ങുമിങ്ങും തിരഞ്ഞു കണ്ടുപോലെ. പ്രകാശേന കുമാരകന്മാർ നീന്തി തുടങ്ങി ധരണീതലാന്തെ ചിന്തിക്കിലൂഴിക്കവരീശ്വരന്മാർ എന്തെങ്കിലും ചെയ്തിൽ മനോഭിരാമം. നീലാളിവർണ്ണൻ ഭഗവാൻ മുകുന്ദൻ കാലാങ്കനസ്ഫടിക പ്രകാശൻ കാളിന്യയും ഗംഗയും ഏകഭാഗേ മേളിച്ച കാന്തി പ്രസരം കലർന്നു. പാണിദ്വയഞ്ചാനുയുഗം ചമെല്ലെ ചുണീതലേ വെച്ചത സഞ്ചരിച്ച കാണുന്നവർക്ക് എത്ര മനോഭിരാമം ചേണർന്ന മന്ദസ്മിത ചാരുഭാവം. പിടിച്ചു മെല്ലെന്നത പിച്ച നിന്നാർ പടുപ്പമില്ലാന്നും അറിഞ്ഞു വീണാർ. നടന്നു നാലഞ്ചടി മന്ദമന്ദം കിടന്നുരുണ്ടാരവനീ വിവാദേ. ചിലമ്പുമക്കാഞ്ചന കാഞ്ചിയോടും ചിലമ്പുതൻ മഞ്ജുളനാദമോടും ചലൽപദം ലേഖനലാലസന്മാരലങ്കരിച്ചാരത ഗോപവാളം. സന്ധ്യാ
ഓടി നടന്നാരങ്കണ ഓടിയിടിനാരങ്കണ വീതി തോറും ചാടിയിടിനാരഞ്ജിത ചാരുഹാസം പാടിയിടിനാർ അത്ഭുതനാദമപ്പോൾ ആടിയിടിനാർ നാടകമീശ്വരന്മാർ കാർവർണ്ണനക്കാലം അതിപ്രലോഭാൽ പാൽവെണ്ണ വഞ്ചിപ്പതിന്നും തുടർന്നാൻ ദേവാദിനാഥന്റെ വിലാസമെല്ലാം ഈ വണ്ണമെന്നേവനു നിർണയിക്കാം. ഓം ശ്രീകൃഷ്ണായ നമ. ചങ്ങാതിമാരോടൊരുമിച്ചു മങ്ങാതവണ്ണം മധുസൂദനൻ താൻ 4-5 ഗേഹങ്ങളിൽ നിന്ന ശേഷം പാലും കവർന്നാശു ഭുജിച്ചു പോന്നാൻ. കളിപ്പതിന് അങ്കനമാർഗം വെച്ചാൽ ഒളിച്ചു ഗോവിന്ദനകത്തു ചെല്ലും. കളിച്ചു പാലൊട്ടു കുടിച്ച ശേഷം തളിച്ചു മൂത്തരസാതിരിക്കും. എത്താനു ചിത്രങ്ങളിലുള്ള കുബ്ബം കുത്തിത്തുളയ്ക്കും കടകോലിനാതെ ഉത്താളധാരാളമതായ ദുഃഖം ദാനം കൊണ്ട് പരിഗ്രഹിക്കും. പെട്ടെന്നു ബാലൻ നവനീതമെല്ലാം കട്ടങ്ങു മൃഷ്ടാസനമാചരിക്കും. ഒട്ടൊട്ടും ആചാരകനും കൊടുക്കും ചട്ടങ്ങളിൽ വണ്ണം അവൻ തുടങ്ങി. ശരീരം ചെന്നടയുന്ന നേരം പേടിച്ചു വിശ്വൈകനാഥന്റെ വിനോദമാകും ദുശീലമേവം സഖിയാഞ്ഞൊരു നാൾ ഗോപീജനൻ ചെന്നു യശോദയോട് കോപേന താപേന വചാനമുചേ. അത്യന്ത കഷ്ടം വ്രജനായികേ നിൻ പുത്രന്റെ ദുശീലമഹോ മുഴുത്തു. സത്യം പൊറുക്കാനുള്ളതല്ല ഞങ്ങൾ ഉൾത്താപമെത്തുന്നു ദിനങ്ങൾ തോറും. തായാട്ടു കാട്ടുന്ന ശിശുക്കളെ താൻ താടിച്ചു ശിക്ഷിച്ചു വളർത്തവേനം. നീയെന്നിയെ ശീലമടക്കി വെപ്പാൻ ഈ ആളുകൾക്കിന്നൊരു സാധ്യമാമോ. കേളിക്കു ചേരുമ്പടി നിങ്ങളെല്ലാം ലാളിക്ക കൊണ്ടിത്ര തരം കെടുന്നു. കേളിക്കുമേൽ കുറവും ഭവിക്കും കേളിക്കഥാവൃത്തമശേഷം ഇപ്പോൾ. നിരന്തരം ഘോരസ ചോരണത്തിനൊരുമ്പെടുന്നു നവനന്ദനൻ കേൾ. ഒരിക്കലും തൃപ്തിയുമില്ല ചൊല്ലാം ധരിക്കമീ വല്ലതീയെല്ലാം. മഠങ്ങളിൽ പൂക്കും മഹാസമർത്ഥൻ കടങ്ങളും തൂതകളും തകർക്കും. അടക്കമില്ലാതവരങ്ങുമിങ്ങും നടക്കുമെന്നെല്ലാം മുടിക്കുമെല്ലാം. കൊടുത്തതൊന്നും മതിയല്ല കാലനടുത്ത പാത്രങ്ങളും മങ്ങുടയ്ക്കും. കടുത്ത ദുർവൃത്തികൾ കാട്ടുവാനും പടുത്തു നീ കൃഷ്ണന് പാലമല്ല. ക്ഷീരം ഘൃതം ചക്രവർത്തികുമാരൻ വാരം കുരിച്ചിങ്ങു വരും ദശായാം പാരാതിനിൽക്കുന്നു ഞങ്ങളെല്ലാം പോരാഞ്ഞു മോഷ്ടിച്ചും ഇവൻ കുജിക്കും. ഉണ്ണിക്കു വേണ്ടുന്നത് നൽകുവാനും ദണ്ഡിക്കുമാറില്ലിഹ ഗോപിമാരും. ദണ്ഡിച്ചു കിട്ടുന്നൊരു പാത്രമെല്ലാം ഖണ്ഡിച്ചു പോകുന്നത് സങ്കടം കേൾ. ക്ഷീരാധികം വിറ്റു ദിനം കഴിക്കും നാരീജനങ്ങൾക്കു മനസ്സുമുട്ടി. ദാരിദ്ര്യമെന്നുള്ളതറിഞ്ഞവർക്കേ പാലിൽ പരിക്ലേശ വിവേകമുള്ളൂ. മൺപാത്രമെന്നല്ല നമുക്ക് ഭാവം പൊൻപാത്രം ഇപ്പോൾ ഉടയുന്നതെല്ലാം. സമ്പൽച്ചേ സങ്കടമെന്നതോർത്താൽ സമ്പൂർണനും നിർധനനും സമാനം. പിണ്ണങ്ങളും കിണ്ടികളും കുമാരൻ ദണ്ഡിച്ചു മണ്ണിൽ കളയുന്നിതയ്യോ. കണ്ണന്റെ കണ്ണിൽ വധ കണ്ടതെല്ലാം കാണാതെയാൽ തൽക്ഷണം എന്തു ചെയ്യാം. ദ്രവ്യങ്ങളല്ലാതിഹവല്ലവിനാം ദ്രവ്യങ്ങളില്ലെന്നു ജഗൽ പ്രസിദ്ധം. നിത്യപ്രയത്നേന ലഭിച്ച വിത്തം നിത്യം നശിച്ചാൽ പുനരെന്തു കൃത്യം. രാജത്വമുള്ളൊരു കുമാരകന്മാർ രാജം തുടർന്നാൽ മഴമെന്തു ചെയ്യും. അപ്പോൾ പറഞ്ഞാനൊരു ഗോപനാരി ത്വൽപുത്രനാമുണ്യ മഹാകുശീലൻ മത്പത്തനെ വന്നു കടന്നൊരു നാളത്തെ അച്ഛൻ മഹാവൃദ്ധൻ അവർക്കു വേണ്ടി ഇരുന്നാഴിലുദ്ധം കണ്ണൻ തഥാ വന്നു കുടിച്ച ശേഷം നിറച്ചു പോയാൻ. ഇരുട്ടത്തതു ചെന്ന ശേഷം മോന്തിക്കുടിച്ചൊന്നു ചുടിച്ചു താതൻ. ദുഷ്ടത്തി നീ എന്നു പറഞ്ഞു ഭിന്നം പൊട്ടിച്ചെറിഞ്ഞാരവരെന്റെ നേരെ. അന്നേരം ഈ ബാലകനങ്ങു വന്നാൽ നന്നായി ചിരിച്ച അന്നേരം ഈ ബാലകനങ്ങു വന്നാൽ നന്നായി ചിരിച്ചൊന്നു വിളിച്ചു ചൊന്നാൻ.
ഇന്നാളിടോ പാലു തരായിക മൂലം നിന്നെ ചതിച്ചേനിധി കിങ്കരോവി. അനന്തരം മറ്റൊരു ഗോപി ചൊന്നാൾ എനിക്കു വന്നല്ലതിൽ പരങ്കെ കനക്കവേ സന്ധ്യമയക്കുമപ്പോൾ അനക്കമെന്നേ മമ വീടു പുക്കാൻ. കറന്നകത്താക്കിന ഗോക്കളെ പോയി തുറന്നു വിട്ടാൻ ഇവൻ അന്തിനേരം ഒളിച്ചുമെല്ലെന്നു നടന്നവറ്റെ തെളിച്ചു പാടങ്ങളിൽ അങ്ങിറക്കി. പ്രാണങ്ങളാകും പശുവൃന്ദമെല്ലാം കാണാഞ്ഞുഴന്നങ്ങനെ നിന്നു ഞാനും. കാണായി തന്നേരമുടൻ വരുന്നു കാർവർണ്ണന മുന്നയും ഇമ്പമോടെ. പാടത്തു നിൽക്കുന്ന പശുക്കളെല്ലാം കൂടെ കളിക്കുന്നു പശുക്കിടാങ്ങൾ മൂടെ കറന്നീടുക നീയുമിത്തം പ്രൗഢം പറഞ്ഞാശുഗമിച്ചു ബാലൻ. പറഞ്ഞു തന്നേരമൊരുത്തി ഖേദാൽ പറഞ്ഞുകൂടാ മമ കർമ്മദോഷം. നിറഞ്ഞു ദുശീലമഹോ നിനച്ചാൽ അറിഞ്ഞുകൂടാ കപടം യശോദേ. ഘടങ്ങളിൽ പാലു നിറച്ചൊരു നാൾ എടുത്തടുപ്പത്തു കരട്ടി ഞാനും അടുക്കളയ്ക്കുള്ളിൽ എടുത്തു വന്നേ ഇടുക്കനാമുണ്ണിയുമങ്ങിരുന്നാൻ. തിരഞ്ഞു ഞാൻ അപ്പോഴതിരിൽ ധനത്തെ തിരഞ്ഞു പോയൊരു ദശാന്തരാളെ കടങ്ങളെല്ലാം കടകോലെടുത്ത ഇടച്ചു വേഗേന മർദ്ദിച്ചു ബാലൻ. വല്ലാത്ത ബാലപ്രഭവത്തിനേക്കാൾ ഇല്ലാത്ത ബാലപ്രഭവം സുഖം പോൽ ഉല്ലാസമെന്നുള്ളത് നിജനങ്ങൾക്കില്ലാതെയായി വന്നിതു ദൈവദോഷാൽ. ക്ഷമിക്കയോ മറ്റൊരു ദിക്കു നോക്കി രമിക്കയോ കണ്ട ദുരങ്ങളെല്ലാം രമിക്കുമോ ദുഃഖമെന്നു കൂടെ ശ്രമിക്കുമോ വിഗത പുണ്യശീലേ. ഇത്യാദി ഗോപീജനവാക്യമെല്ലാം അത്യാദരാക്ഷേത്തു യശോദാനും ചിത്തേ. മന്ദം മത്തേവ സഞ്ചാരണി കിഞ്ചിദൂജേ. എന്നുണ്ണിതൻ ചാബില്ലമെന്നു കേട്ടിട്ടെന്നുള്ളിലും കുണ്ടിതമുണ്ടിതാ നീ. എന്നാകിലും ഗർജനമാശു ചെയ്യുവാൻ എന്നാൽ അസാധ്യം ഖലു ഗോപിമാരെ. വാത്സല്യമെന്നുള്ളിൽ അത്യുധാരം മത്സര്യമാരും തുടരായിക വീണം. ഛേദങ്ങൾ ഓരോന്നു വരുന്ന നേരം ഖേദങ്ങളുണ്ടാമതു കുറ്റമല്ല. മൺപാത്രനാശേ പകരം തരുന്നേൻ പൊൻപാത്രമമ്പോടതൃത്നപാത്രം. സമ്പത്തനേകം വധ സംഭരിപ്പിൻ സമ്പൂർണമോദേന ഗമിച്ചു കൊള്ളിൻ. ചിത്തം പറഞ്ഞാതര പൂർവമപ്പോൾ അർത്ഥം കൊടുത്ത ശുഭപ്രകാരം ചിത്തം കുളിർപ്പിച്ചത ഗോപിമാരെ പ്രത്യേകമേവം പുനരങ്ങയച്ചാൻ. കണ്ണന്തകാ മണ്ണു കുതിച്ചു പോലും ദണ്ഡം പിടിച്ചിടും അവനു നൂരം എന്നിങ്ങനെ കേട്ടു യശോദ വേഗാൽ വന്നിതിനാളം കൊടുക്കോപമോടെ. മാതാവ് നോക്കുന്ന ദശാന്തരാളെ പാതാള ഭൂലോക സുരേശലോകം ഭൂതങ്ങളും പ്രേത പിശാച കൂടി വേതാള ജാലങ്ങളും അത്ര കണ്ടാൾ. കാടും മഹാശൈകൂലങ്ങളേഴും നാടും നദീപാലി സമുദ്രമേഴും ആടും പണിശ്രേണി മനുഷ്യജാലം ചാടും മൃഗവ്രാതവും അത്ര കണ്ടാൾ. പാലാഴി തന്നിൽ പണിരാജകൽപ്പി ലീലാസുഖം പൂണ്ടക പള്ളി കൊള്ളും. ലീലാദൃശ്യാമിള വിഷ്ണുരൂപം നാലാനനാദീനബി കണ്ട തത്ര കണ്ടാൾ. രക്ഷോഗണം ഭക്ഷിതരക്ഷുജാലം വൃക്ഷങ്ങളും യക്ഷികൾ കുക്ഷിജാലം നക്ഷത്രമക്ഷത്ര യക്ഷപക്ഷ ലക്ഷങ്ങളും തലക്ഷണമത്ര കണ്ടാൾ. ഗോപാലകന്മാരത ഗോപിമാരും ഗോപാലക ശ്രേണിയും എന്നു വേണ്ട ഗോവൃന്ദവും മണ്ണു ഭുജിച്ചുമേവം ഗോവിന്ദനെ തന്നെയും അത്ര കണ്ടാൾ. ഇത്യാദി സർവം വധ കണ്ട നേരം ചിത്തേ ഭയം പൂണ്ടത നന്ദപത്നി. നേത്രങ്ങൾ ചിമ്മിത്തര സാമയിച്ചാൾ അത്രാന്തരെ കണ്ടതുമില്ലതൊന്നും. സമ്പന്നലീലം ദധിമന്ദകാലേ കുംഭം തകർത്താനത വാസുദേവൻ ഗംഭീര കോപേന പിടിച്ചു കെട്ടാൻ അൻപോടണഞ്ഞാടുടനമ്മ താനും. കൊണ്ടങ്ങു ചെന്നീതിനാശമെല്ലാം രണ്ടങ്കുലം നീളമത് നീളമാകും
നീളമധൂനമായി. കണ്ടാലറിഞ്ഞിടുകയില്ല മോഹം കുണ്ടാശയാം യശോദ. ആയാസമൈക്കരുതെന്ന ബുദ്ധ്യ മായാമയൻ താൻ അനുവാദമേകി സന്ധിച്ചിതന്നാളുകളോടുകൂടി ബന്ധിച്ചു മാതാവുമുടൻ നടന്നാൾ. ദാമത്തിനാലുള്ളൊരു ബന്ധമൂലം ദാമോദരാ നാമ ബഭൂവ കൃഷ്ണൻ രാമാനുയന്താനുരും വരിച്ചം ആമോദശാലി നടുകൊണ്ടു മന്ദം. രണ്ടായി നിൽക്കും കകുന്ത്രുമത്തെ കണ്ടാലുപോലെ കല്ലിന്റെ വീട്ടിലാന്നു ഭയങ്കര ചുറ്റുവലം തിരിഞ്ഞാൻ. മുറിഞ്ഞു വൃക്ഷങ്ങൾ പതിച്ച നേരം മറഞ്ഞു ദിവ്യാകൃതി രണ്ടുപേരും അറിഞ്ഞു ഗോവിന്ദ ചരിത്രമെല്ലാം പറഞ്ഞു യക്ഷേശ്വര നന്ദനന്മാർ. ധനാദിനാഥന്റെ കുമാരനം പണ്ടു സുഖിച്ചുവാൻ. പണ്ടങ്ങൊരു നാളതി മദ്യപാനം കൊണ്ടന്തരം ഞങ്ങൾ അനങ്കതാപാൽ ഗംഗാതളി കാമിനിമാരുമായി സംഗീത ശൃംഗാരരസം തുടങ്ങി. വിവസ്ത്രഭാവേന രമിക്കുമപ്പോൾ പ്രവിഷ്ടനായി മുനി നാരദൻ താൻ ഗുരുപ്രകോപേന ശപിച്ചു വേഗാൽ തരുക്കളായി വന്നിതു തൽപ്രഭാൽ. തന്നാൻ പുനർ മാമുനി ശാപമോക്ഷം നന്ദാത്മജൻ വന്നു തൊടുന്ന കാലം നന്നായി വരും തീരുമനർത്ഥമെല്ലാം എന്നുള്ള തൽഭാരതി സത്യമായി. നിരാമയൻ നീ നിഖിലേശ്വരൻ നീ നിരഞ്ജനൻ നീ നിരുപാധികൻ നീ നിരാധികൻ നീ നിരുപപ്രവൻ നീ നിരന്തകൻ നീ ഭഗവൻ നമസ്തേ. ചിത്തം വണങ്ങി സ്തുതി ചെയ്ത കാലം വിത്തേശു ജന്മാനുടനെ മറഞ്ഞാം ഇത്തത്വമെല്ലാം അറിയുന്നരാണാം ചിത്തപ്രസാദം ഫലമത്യുദാരം. പൊട്ടിച്ചാടുന്ന വൃക്ഷനിധനചടപടിതം പുറപ്പെട്ടേടും നിഷ്ടലോകോധിപന്മാർ ഇഷ്ടം നൽകുന്ന മായാമൊഴിച്ചെത്തിനാൻ അത്തലോടെ ബന്ധക്ലേശമൊഴിക്കും അച്യുതനുടെ ബന്ധം മുതാവേർപ്പെടുത്തു. ബാലം പുണർന്നിടിനാൻ ബന്ധുപ്രീതി കലർന്നു വന്ന പശുപന്മാരോടുകൂടി സുഖം സന്തോഷിച്ചു രമിച്ചു സജ്ജന സഭ മധ്യേ വസിച്ചിടിനാൻ. ബന്ധക്ലേശമൊഴിക്കും അച്യുതനുടെ ബന്ധം മുതാവേർപ്പെടും രാഘനായ ജനകൻ ബാലം പുണർന്നിടിനാൻ ബന്ധുപ്രീതി കലർന്നു വന്ന പശുപന്മാരോടുകൂടി സുഖം സന്തോഷിച്ചു രമിച്ചു സജ്ജന സഭാ മധ്യേ വസിച്ചിടിനാൻ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സമാപ്തോയം തൃതീയ സർഗഃ. ഓം തത്സത്.